ഹായ് ഹലോ ഫ്രണ്ട്സ്, വെൽക്കം ബാക്ക് ടു ട്രാവലിംഗ് ഷെഫ്. അപ്പോൾ ട്രാവലിംഗ് ഷെഫിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഫസ്റ്റ് ഒരു ഈ വീഡിയോയിൽ തുടക്കം തന്നെ ഒരു സെലൂട്ട് കൊടുക്കുകയാണ്. അതായത് കരിപ്പൂർ വിമാന അപകടത്തിൽ അന്ന് ആ ഒരു സിറ്റുവേഷനിൽ, ആ ഒരു സമയത്ത് കോവിഡ് എന്നൊരു സിറ്റുവേഷൻ ഉണ്ട്, കോവിഡ് എന്നൊരു വലിയ മഹാമാരി നമ്മുടെ മുമ്പിലുണ്ട്. എന്നിട്ട് പോലും മലയാളികൾ എന്നും പുലിയാണ് എന്ന് പറയുന്ന പോലെ തന്നെ അവർ ഓടിപ്പോയി ഹെൽപ്പ് ചെയ്ത്, ഒരു മടിയും വിചാരിക്കാതെ ഹെൽപ്പ് ചെയ്ത്. വലിയൊരു ദുരന്തം ഉണ്ടാകുന്ന സിറ്റുവേഷൻ അവർ തന്നെ ആയിട്ടത് ഹോസ്പിറ്റലിൽ എത്തിക്കാൻ അവിടെ ഉണ്ടായിരുന്ന വണ്ടികളും ഒക്കെ തയ്യാറായി എല്ലാവർക്കും വേണ്ടിയിട്ടാണ് ഈ ഒരു ബിഗ് സെലൗട്ട്. എന്താ പറയുക, നമ്മൾ ദൈവത്തെ കണ്ടിട്ടില്ല എന്നൊക്കെ പറയും, പക്ഷെ ദൈവമുണ്ട് എന്ന ആ ഒരു സിറ്റുവേഷനിൽ അവർ നമുക്ക് എല്ലാവർക്കും മനസ്സിലാക്കി തന്നു. അപ്പോൾ ആ ഒരു സമയത്ത്, അപ്പോൾ ഇങ്ങനത്തെ ഒരു വാർത്തയൊക്കെ കേട്ടിരിക്കുന്ന സമയത്ത് ഞാൻ എൻ്റെ മനസ്സിൽ തോന്നി 2020 ഒരു കത്ത് എന്ന് പറഞ്ഞിട്ട് ഞാൻ ഒരു ചെറിയൊരു വീഡിയോ ക്രിയേറ്റ് ചെയ്തു. ആ വീഡിയോയും ഈ വീഡിയോൻ്റെ ഒപ്പം ഉണ്ടാവും. അതോടൊപ്പം തന്നെ നമ്മുടെ സ്കേറ്റിംഗ് വിഷയങ്ങളും ഈ വീഡിയോയിൽ ഉണ്ടാവും. ഈ രണ്ട് കാര്യങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നത്. അപ്പോൾ എന്തായാലും നമുക്ക് വീഡിയോയിലേക്ക് പോകാം. സ്നേഹം നിറഞ്ഞ 2020 കുറേ നാളുകളായി. നീ എന്ന വർഷത്തെ ഞങ്ങൾ വെറുക്കാൻ തുടങ്ങിയിട്ട് ദുരിതവും ദുരന്തങ്ങളും പ്രകൃതിക്ഷോഭങ്ങളും ഒക്കെ തന്ന് നീ ഞങ്ങളെ ഓരോ നിമിഷവും വേദനിപ്പിക്കുകയാണ്. ഇനി മുന്നോട്ട് പോകുന്ന ഓരോ നിമിഷവും എന്താകുമെന്നറിയാതെ മനുഷ്യൻ കിടന്ന് തലങ്ങും വിലങ്ങും ഓടുകയാണ്. ശരിയാണ്, ഇതിനുത്തരവാദി നീയല്ല, ഞങ്ങളാണ്. നിന്നെ ഓരോ നിമിഷവും ഞങ്ങൾ വേദനിപ്പിക്കുമ്പോഴും ഞങ്ങൾ തിരിച്ചറിയാതെ പോയതിൻ്റെ ഫലമാണ് ഇന്ന് ഞങ്ങൾ അനുഭവിക്കുന്നത്. ഒരിക്കലും ഇത് ഒരു കുറ്റപ്പെടുത്തലല്ല, ഇത് ഞങ്ങളുടെ മനസ്സിലെ വിഷമങ്ങളാണ്. കൊറോണ എന്ന വ്യാധിയിൽ അതുമായി മുന്നോട്ട് പോകുന്ന ഓരോ നിമിഷവും നീ വീണ്ടും ഞങ്ങളെ പരീക്ഷിക്കുകയാണോ എന്ന് ഞാൻ ഓർത്തു പോകുന്നുണ്ട്. ശരിക്കും ഞാൻ നിന്നെ പഠിച്ചിട്ട് എന്താണ് കാര്യം? ഞാൻ പഠിക്കേണ്ടത് എന്നെ തന്നെയാണ്. ഞാൻ നിന്നോട് ചെയ്ത ദ്രോഹങ്ങൾക്ക്, എൻ്റെ സ്വാർത്ഥ താല്പര്യങ്ങൾക്ക് കെട്ടിപ്പടുത്തുയർത്തിയ ഓരോ വ്യവസായശാലകളും മരം വെട്ടിയും പാടങ്ങൾ നിർത്തിയും കെട്ടിപ്പൊക്കിയ പടുകൂറ്റൻ ഫ്ലാറ്റുകളും എല്ലാം എൻ്റെ സ്വാർത്ഥ താല്പര്യങ്ങൾ മാത്രമാണല്ലോ. നിന്നെ എന്തിനാണ് ഞാൻ പഠിക്കേണ്ടത്? ഇപ്പോൾ പുഴയും മലകളും നെൽപ്പാടങ്ങളും ഭൂമിയും ഞങ്ങളെയും നോക്കി ശപിക്കുന്നുണ്ടാകാം. നിന്നോട് ഞാൻ പറഞ്ഞതാണ് ഇങ്ങനെയൊക്കെ ചെയ്താൽ ഇത് സംഭവിക്കുമെന്ന്. കേൾക്കില്ല, നിൻ്റെ സ്വാർത്ഥ താല്പര്യങ്ങളല്ലേ എന്ന്, അതിനുള്ള ശിക്ഷയാണ് നീ അനുഭവിക്കുന്നതെന്ന്. താൻ കുഴിച്ച കുഴിയിൽ താൻ തന്നെ വീഴുമെന്ന ഒരു വാചകം ഇന്ന് ഞാനിവിടെ ഓർക്കുകയാണ്. എല്ലാത്തിനും നിന്നോട് ഞാൻ മാപ്പപേക്ഷിക്കുന്നു. നിന്നോട് ഒരുപാട് സ്നേഹമുണ്ട്, ഇവിടെ ജീവിക്കാൻ ഒരുപാട് ആഗ്രഹമുണ്ട്. സ്നേഹം മാത്രം നിനക്ക് ഞാൻ ഏകിക്കൊണ്ട് ഇനിയൊരു ദുരന്തം നീ തരരുത് എന്ന് നിന്നോട് ഞങ്ങൾ അപേക്ഷിക്കുകയാണ്. ഞങ്ങൾ ചെയ്തു പോയ തെറ്റുകൾക്ക് നീ മാപ്പ് തരില്ലേ? ഇതാ എൻ്റെ ഒരു കൊച്ചു മാപ്പും കൂടി ഞാൻ നിന്നോട് ഇതേ വഴി ചേർക്കുകയാണ്. ആദ്യം ഫസ്റ്റ് നമ്മൾ പ്രാക്ടീസ് ചെയ്യുമ്പോൾ ബാലൻസിങ് ആയിരുന്നു നമ്മുടെ ലാസ്റ്റ് വീഡിയോ. ബാലൻസ് ഒക്കെ ചെയ്യുന്ന വീഡിയോ ആയിരുന്നു. അപ്പോൾ ബാലൻസിങ് ചെയ്യാനായിട്ട് നമ്മൾ ഏകദേശം പഠിച്ചു. പക്ഷേ അതിൻ്റെ ഇടയ്ക്കുള്ള ദിവസങ്ങൾ ഞാൻ ഇടയ്ക്ക് മഴയില്ലാത്ത സമയത്തൊക്കെ ഒന്ന് ചാടി പുറത്തിറങ്ങും, ഒന്ന് നോക്കും, പക്ഷേ പറ്റില്ല, ഇപ്പോൾ നമ്മൾ തിരിച്ചു പോകും. അങ്ങനെയായിരുന്നു. അപ്പോൾ ഇന്ന് ബാലൻസിങ് നമുക്ക് കറക്റ്റായിട്ട് പ്രോപ്പറായിട്ട് നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മുടെ പഴയ വീഡിയോയിലെ ബാലൻസ് നമ്മൾ എങ്ങനെയാണ് ചെയ്ത് നിന്നതെന്നും ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ എങ്ങനെ പെർഫെക്റ്റായിട്ട് അതിൽ നിൽക്കുന്നു, അല്ലെങ്കിൽ നമുക്ക് ബാലൻസുകളുടെ കോൺഫിഡൻസ് എത്ര കൂടി, എനിക്ക് കൂടിയെന്നുള്ളതാണ് ആദ്യത്തെ രണ്ട് വീഡിയോ ഞാൻ കാണിച്ചു തരാൻ പോകുന്നത് കേട്ടോ. പിന്നെ അത് ചെയ്യുന്നത് ഒരു റൈഡായിരുന്നു. അതായത് റൈഡല്ല, ഒറ്റക്കാലിൽ ഉന്തുകാലിൽ മറ്റേ തോണി ഒഴിയുന്ന പോലെ എന്തെങ്കിലും വെച്ച് ഒന്ന് തുഴഞ്ഞു തുഴഞ്ഞു നോക്കി. അപ്പോൾ കുറച്ചും കൂടി നമുക്ക് ഇമ്പ്രൂവ് ആക്കാനുണ്ട്. അത് കുറച്ചും കൂടി അതിൽ എഴുന്നേറ്റ് കയറി നിൽക്കാനുള്ള കോൺഫിഡൻസ് ഉണ്ട്. പക്ഷേ എന്തോ ഒരു ചെറിയ പേടി മനസ്സിൽ, അതൊന്ന് മാറ്റിയെടുക്കണം. അപ്പോൾ അത്രയൊക്കെയാണ് ഇന്നത്തെ വീഡിയോയിലുള്ളൂ. അപ്പോൾ ആദ്യം ഒന്ന് ആദ്യത്തെ വീഡിയോ ആണ്. അപ്പോൾ ഇതിൽ ബാലൻസ് ചെയ്യാൻ പഠിക്കുന്ന വീഡിയോ ആണ്. ഇത് ഞാൻ പേടിച്ചാണ് നിൽക്കുന്നത്, ഓട്ടോമാറ്റിക്കലി വീണ് പോകുന്നുണ്ട്. രണ്ടാമത്തെ ഒരു വീഡിയോ എടുക്കാനുള്ള ഇതിലേക്ക് ആയപ്പോഴേക്കും ഞാനത് നിൽക്കാൻ പഠിച്ചു. അതെന്തെങ്കിലും ബാലൻസ് ചെയ്ത് അതിൻ്റെ ബാലൻസ് ചെയ്ത് നോക്കും, ലൈറ്റായിട്ട് മുട്ടൊക്കെ മടക്കി ഒന്ന് ബാലൻസ് ചെയ്യാനും പഠിച്ച് ഒന്ന് അതും ഒന്ന് പക്കയൊക്കെ ഉണ്ട്.
പിന്നെ ഒന്ന് വിചാരിച്ചു ഒന്ന് ഓട്ടോമാറ്റിക്കലി ലൈറ്റ് ആയിട്ട് ഒന്ന് റേഡ് ചെയ്ത് നോക്കാം. പിന്നെ റോഡ് ഭയങ്കര കുഴിയും ചെറിയ ചെറിയ കുഴി ഉള്ളതുകൊണ്ട് നമുക്കിങ്ങനെ പോകുമ്പോൾ കിട്ടും, കാരണം ഞാൻ ഓട്ടോമാറ്റിക്കലി മൂവ് ആകാൻ പഠിച്ചുകൊണ്ടിരുന്നു. നമ്മൾ തോണി തുഴയുന്ന ഒരു രീതിയിൽ തന്നെ അങ്ങ് അങ്ങോട്ട് പറഞ്ഞുകൊണ്ടിരിക്കുക. അത്ര തന്നെയാണ് ഈ പ്രാവശ്യം ചെയ്തിട്ടുള്ളൂ, കാര്യമായിട്ടൊന്നും ചെയ്തിട്ടില്ല. ഇനി ചെയ്യണം. നമ്മളെന്തായാലും ഇനി അടുത്ത വീഡിയോയിൽ സെറ്റപ്പാക്കി ചെയ്യുന്ന വീഡിയോകളും തലകുത്തി വീഴുന്ന വീഡിയോകളും ഒക്കെ ആയിരിക്കും വരാൻ പോകുന്നത്. അപ്പോൾ എന്തായാലും നമുക്ക് തകർക്കാം, ആ വീഡിയോ നമുക്ക് പൊളിച്ചടക്കാം. അപ്പം തോണി തുഴയുന്ന പോലെ ആയിട്ടുള്ളൂ, അതും കുറച്ചും കൂടിയും അടിപൊളിയാക്കി എടുക്കണം. അതിന് ഇനിയും പ്രാക്ടീസ് ചെയ്യണം, നന്നായിട്ട് കുറേ ചെയ്യണം, എന്നിട്ട് അതിലാണ് നമ്മുടെ എപ്പിസോഡ് പൂർണ്ണമായിട്ട് സ്റ്റാർട്ട് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ ഇത്രയൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ വിശേഷങ്ങൾ. ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ മറക്കാതെ നിങ്ങൾ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ തൊട്ടപ്പുറത്ത് കാണുന്ന ബെല്ലൈക്കും കൂടി എനേബിൾ ചെയ്യണം. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നവരേക്കും ബൈ. Into the light now.